ഓർമ്മിപ്പിക്കുന്ന എയർ ഹോൺ മുഴക്കി നിരത്തിൽ പാഞ്ഞ ബസ്സുകൾക്ക് ബ്രേക്ക് ഇട്ടിരിക്കുകയാണ് നമ്മുടെ MVD. നിയമം മറികടന്ന ഇത്തരത്തിൽ എയർ ഹോൺ ഉപയോഗിച്ചതിന് 390 കേസുകളാണ് വെറും 2 ദിവസത്തിനിടെ രജിസ്റ്റർ ചെയ്തത്. പിഴയായി ഈടാക്കിയതാകട്ടെ 5,18,000 രൂപയും. ഇനി മേഖല തിരിച്ചുള്ള കണക്കൊന്ന് നോക്കാം. എറണാകുളം മേഖലയിൽ 122 ബസ്സുകളാണ് എയർ ഹോണിൽ കുടുങ്ങിയത്. ഇവരിൽ നിന്ന് 22,000 രൂപ പിഴ ഈടാക്കി. തിരുവനന്തപുരം മേഖലയിലാകട്ടെ 77 ബസ്സുകളിൽ നിന്ന് പിഴയായി ചുമത്തിയത് 1,82,750 രൂപയാണ്. തൃശൂർ മേഖലയിൽ 113 ബസ്സുകളിൽ നിന്നായി 1,67,250 രൂപയും കോഴിക്കോട് മേഖലയിൽ 78 ബസ്സുകളിൽ നിന്നായി 1,46,000 രൂപയും പിഴ ചുമത്തി. എയർഹോൺ മാത്രമല്ല മറ്റു പല നിയമലംഘനങ്ങളും കണ്ടെത്തിയതോടെയാണ് അതും കൂടെ ചേർത്ത് പല ബസ്സുകളിൽ നിന്നും പിഴ ഈടാക്കിയത്. എയർഹോൺ നിരോധിച്ചിട്ടുണ്ടെങ്കിലും അത് പാലിക്കാത്ത ബസ്സുകളാണ് ഏറെയും നമ്മുടെ നിരത്തുകളിലൂടെ ഓടുന്നത് എന്ന് ഓർക്കണം. ഈ നിയമലംഘനത്തിന് നടപടിയെടുക്കുന്നതിൽ MVDക്കും പരിമിതിയുണ്ട്. വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല എന്നതാണ് ഒരു കാര്യം. ആകെ ചെയ്യാനാവുക പിഴ ചുമത്താമെന്നത് മാത്രമാണ്. രജിസ്ട്രേഷൻ റദ്ദാകാതിരിക്കാൻ നിശ്ചിത ദിവസത്തിനുള്ളിൽ ഇവ നീക്കി വാഹനം ഹാജരാക്കാൻ നിർദ്ദേശം നൽകാം. സാധാരണയായി 90 മുതൽ 125 ഡെസിബൽ വരെയുള്ള ഹോണുകളാണ് ഉപയോഗിക്കാൻ അനുമതിയുള്ളത്. എന്നാൽ 120 മുതൽ 170 ഡെസിബൽ വരെ ശബ്ദത്തിലുള്ള എയർ ഹോണുകളാണ് പലപ്പോഴും ബസ്സുകളിൽ ഉപയോഗിക്കുന്നത്. ഇതാകട്ടെ കർണപുടത്തിന് തകരാറുണ്ടാക്കുകയും ചെയ്യും. എന്തിന് കേൾവിക്കുറവിന് വരെ കാരണമായേക്കാം. എന്തായാലും പിഴ അടച്ചുവെന്ന് വെച്ച് ബസ്സുകളെല്ലാം പഴയപടി തുടരില്ല എന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് MVD പരിശോധന കർശനമായി തുടരുക തന്നെ വേണം.